عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون إخوة فأصلحوا بين أخويكم اتقوا الله لعلكم ترحمون. إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون. يا أيها الذين آمنوا لا يسخر قوم من قوم عسى أن يكونوا خيرا عسى أن يكن خيرا عسى أن يكون خيرا منهم ولا نساء عسى أن يكن. سبحان الله سبحان الله. ولا نساء إن عسى أن يكن خيرا منهن
ولا تلمزوا أنفسكم ولا تنابزوا بالألقاب بئس الاسم الفسوق بعد الإيمان سبحان الله سبحان الله ومن لم يتب فأولئك هم الظالمون يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا الله أكبر الله يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجس سبحان الله سبحان الله إن بعض الظن إثم ولا تجسسوا ولا يغتب الله أكبر الله أكبر ما شاء الله ما شاء الله أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه سبحان الله واتقوا الله إن الله تواب رحيم يا أيها إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل الله أكبر الله أكبر ما شاء الله سبحان الله سبحان الله سبحان
وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير يا أيها الناس إنا خلقناكم شعوبا وقبائل لتعارفوا الله أكبر ما شاء الله سبحان الله سبحان الله إن أكرمكم سبحان الله إن أكرمكم عند الله أتقاكم إن الله عليم خبير قالت الأعراب آمنا قل لم تؤمنوا ولكن قولوا أسلمنا ولما يدخل في قلوبكم ولكن قولوا أسلمنا ولم رسوله لا يلدكم من أعمالكم سبحان الله سبحان الله ما شاء الله لا يلدكم من أعمالكم شيئا إن غفور رحيم سبحان الله إنما المؤمنون الذين آمنوا بالله ورسوله ثم لم يرتدوا وأنفسهم في سبيل الله
സുബ്ഹാനല്ലാഹ് മാഷാഅല്ലാഹ് മാഷാഅല്ലാഹ് സുബ്ഹാനല്ലാഹ് وجاهدوا بأموالهم وأنفسهم في سبيل الله إنما المؤمنون الذين آمنوا بالله ورسوله ثم لم يرتابوا وجاهدوا إنما المؤمنون الذين آمنوا بالله ورسوله ثم لم يرتابوا وجاهدوا بأموالهم وأنفسهم في سبيل سبحان الله سبحان الله ما شاء الله أولئك هم الصادقون قل أتعلمون الله بدينكم والله يعلم ما في السماوات وما في الأرض والله بكل شيء عليم قل أتعلمون الله بدينكم قل أتعلمون الله بدينكم والله يعلم ما في السماوات وما في الأرض والله بكل شيء والله يعلم ما في السماوات وما في الأرض والله بكل شيء عليم سبحان الله سبحان الله يمن عليك أن أسلموا قل لا تمنوا علي إسلامكم بل الله يمن عليكم أن هداكم للإيمان إن كنتم صادقين سبحان الله سبحان ما شاء الله سبحان يمنون علي أن أسلموا
يمنون عليك أن أسلموا قل لا تمنوا علي إسلامكم بل الله يمن عليكم أن هداكم للإيمان. الله أكبر الله أكبر سبحان الله سبحان الله ما شاء الله ما شاء الله. بل الله يمن عليكم أن هداكم للإيمان إن كنتم صادقين. سبحان الله سبحان الله. إن الله يعلم غيب السماوات والأرض إن الله يعلم غيب السماوات والأرض والله بصير بما تعملون. سبحان الله سبحان الله. إن الله يعلم غيب السماوات والأرض والله بصير بما تعملون. الله أكبر سبحان الله سبحان الله. إن الله يعلم غيب السماوات والأرض والله بصير بما تعملون. سبحان الله. والله بصير بما تعملون. صدق الله العظيم. السلام عليكم ورحمة الله. بارك الله فيك. آمين يا رب العالمين. അർഹമുർ റഹീമായ അല്ലാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ ഏറ്റവും ഉന്നതമായ നിലയിൽ കബൂലാക്കുമാറാകട്ടെ. പ്രേമുള്ളവരെ, ഓതിയതിൻ്റെ പ്രധാനപ്പെട്ട രത്ന ചുരുക്കം, തീർച്ചയായും മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്. മുഅ്മിനീങ്ങളുടെ നിങ്ങളുടെ ഇടയിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ പവിത്രമാക്കുവിൻ, നിങ്ങളുടെ ഇടയിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുവിൻ, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവിൻ. തീർച്ചയായും അല്ലാഹു നിങ്ങളോട് കാരുണ്യം ചെയ്യുന്നതാണ്. നിങ്ങൾ അല്ലാഹുവിനോടുള്ള ബന്ധങ്ങൾ പവിത്രമാക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അല്ലാഹു അവന്റെ അടിമകളോട് പറയുന്നു, നിങ്ങൾ ഒരു ജനത മറ്റൊരു ജനതയെ പരിഹസിക്കാൻ പാടില്ല. പരിഹാസം അത് അല്ലാഹുവിന് അനിഷ്ടകരമായ സംഭവമാണ്. ഒരു സ്ത്രീകളും മറ്റൊരു സ്ത്രീകളെ പരിഹസിക്കാൻ പാടില്ല. അത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്തതായ കാര്യമാണ്. പരിഹസിക്കപ്പെടുന്നവർ
ആരാണോ പരിഹസിക്കുന്നത് അവരെക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠമായവരായിരിക്കാം. നിങ്ങൾക്ക് ആ കാര്യം അറിയുകയില്ല. അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. അടുത്തതായി വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ ഉപദേശം, നിങ്ങൾ ആവശ്യമില്ലാത്ത ഊഹാപോഹങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയും ആരെയും കുറിച്ച് തെറ്റിദ്ധാരണ വെച്ച് മനസ്സിൽ പുലർത്തരുത്. അള്ളാഹുവിന്റെ അടിമകളെ കുറിച്ച് നിങ്ങൾ നല്ല ചിന്തയുള്ളവരായി തീരുവേ. ആവശ്യമില്ലാത്ത ചിന്തകൾ അത് തെറ്റാണ്, അത് പാപമാണ്. നല്ലത് വിചാരിക്കുവിൻ എല്ലാവരെയും കുറിച്ച്. നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്, അത് സർവ നന്മകളെയും ഇല്ലാതാക്കി കളയുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് നന്മകളുണ്ട്. നമസ്കാരമുണ്ട്, തസ്ബീഹുണ്ട്, സ്വലാത്തുണ്ട്, നോമ്പുണ്ട്, തഹജ്ജുദുണ്ട്, നല്ല നന്മകളുണ്ട്. പക്ഷെ നിങ്ങൾ നാവിനെ സൂക്ഷിക്കുന്നില്ല എങ്കിൽ, ഈ കഷ്ടപ്പെട്ട് ചെയ്ത മുഴുവൻ ഇബാദത്തുകളും നഷ്ടമായി പോകുന്നതാണ്. നാവിനെ പ്രധാനമായും സൂക്ഷിക്കുവിൻ. പ്രത്യേകിച്ച് വരുന്നത് പരിശുദ്ധമായ റമദാൻ മാസമാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ്. നാവിനെ സൂക്ഷിച്ചവർ വിജയിച്ചിരിക്കും. എന്നിട്ട് അള്ളാഹു അടുത്തതായി വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാനനായ ഉസ്താദ് അവർകൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ, അല്ലയോ ജനങ്ങളെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിതാവ് ഒന്നാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മാതാവ് ഒന്നാണ്. പിന്നെ വ്യത്യസ്തങ്ങളായ ഗോത്രങ്ങളിലായി ദേശങ്ങളിലായി നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങൾ പരസ്പരം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പരസ്പരം സ്നേഹത്തോടുകൂടി, പരസ്പരം സന്തോഷത്തോടുകൂടി നിങ്ങൾ ജീവിക്കുവിൻ. തീർച്ചയായും നിങ്ങളിൽ ഏറ്റവും എന്റെ അടുക്കൽ ഏറ്റവും ഉന്നതമായവൻ, ഇന്ന അക്റമകും ഇൻദല്ലാഹി അത്ഖാകും, തീർച്ചയായും ഈ ആകാശ ഭൂമികളെയും ഈ രാവിനെയും പകലിനെയും ഇതിനെയെല്ലാം സൃഷ്ടിച്ച രാജാതിരാജനായ അള്ളാഹുവിന്റെ സാമീപ്യത്തിന് ഏറ്റവും ഉന്നതമായ മാനദണ്ഡം എന്നുള്ളത് അത് തഖ്‌വയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ്. നിങ്ങളുടെ തഖ്‌വ അനുസരിച്ചാണ്, നിങ്ങളുടെ തഖ്‌വയുടെ ക്വാളിറ്റി അനുസരിച്ചാണ് നാളെ എന്റെ അടുക്കൽ നിങ്ങളുടെ സ്ഥാനം, എന്റെ അടുക്കൽ നിങ്ങളുടെ ദറജകൾ ഉയരുന്നത്. നിങ്ങൾ എന്നെ എത്രമാത്രം സൂക്ഷിച്ച് ജീവിക്കുമോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്റെ അടുക്കൽ ഉയരുന്നത്. അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ആ കൂട്ടരുടെ കൂട്ടത്തിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അവസാനമായി സൂറത്തിന് അല്ലാഹു സുബ്ഹാനഹു തആല അല്ലാഹുവിന്റെ വലിയ കഴിവിനെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്നല്ലാഹ യഅലമു ഗൈബ സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളിലുള്ള മുഴുവൻ അദൃശ്യമായ കാര്യങ്ങളെയും അറിയുന്നവനാണ് അല്ലാഹു. ദൃശ്യങ്ങളെ അറിയുന്നവനാണ് അല്ലാഹു. അദൃശ്യങ്ങളെ അറിയുന്നവനാണ് അല്ലാഹു. ആകാശങ്ങളെയും ഈ ഭൂമിയെയും, ഈ ഏഴ് ആകാശങ്ങളെയും ഏഴ് ഭൂമികളെയും ഇതിനേക്കാളും വലിയ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച റബ്ബാണ് നിങ്ങളുടെ റബ്ബ്. അവൻ വലിയ കരുണയുള്ളവനാണ്, അവൻ വലിയ സ്നേഹമുള്ളവനാണ്. നിങ്ങൾ അവനുമായിട്ട് നിങ്ങൾ ബന്ധം സ്ഥാപിക്കണം, അള്ളാഹുമായിട്ട് അടുക്കണം. ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ അവനിക്ക് സമ്പത്ത് നൽകി, അവനിക്ക് ഇസ്സത്ത് അഭിമാനം നൽകി, വലിയ പ്രതാപം നൽകി, ജീവിതത്തിൽ ബാഹ്യമായ സന്തോഷത്തിനുള്ള മുഴുവൻ ഏർപ്പാടുകളും നൽകി. പക്ഷെ പ്രിയമുള്ളവരെ, ഖൽബിൽ അള്ളാഹു ഇല്ല, അള്ളാഹുവിനോടുള്ള സ്നേഹമില്ല, അള്ളാഹുവിനോടുള്ള അടുപ്പമില്ല, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പരിശ്രമമില്ല. സൃഷ്ടാവായ ജഗന്നിയന്താവായ ഇതിനെ മുഴുവൻ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നവനായ റബ്ബായ അള്ളാഹുവിനോട് ബന്ധമില്ല എങ്കിൽ ഈ മനുഷ്യന് ഈ ബാഹ്യമായ മുഴുവൻ ഏർപ്പാടുകളും നൽകിയതിനോടൊപ്പം ആ മനുഷ്യൻ ഈ ലോകത്തും ഏറ്റവും വലിയ പരാജിതനാണ്, നാളെ ആഖിറത്തിലും ഏറ്റവും വലിയ പരാജിതനാണ്. നേരെ തിരിച്ച് ബാഹ്യമായ ഏർപ്പാടുകളൊന്നുമില്ല, വലിയ സമ്പത്തില്ല, വലിയ അധികാരമില്ല, പ്രതാപമില്ല, അടിപ്പിക്കാൻ ആൾക്കാരില്ല, മൈൻഡ് ചെയ്യാൻ ആൾക്കാരില്ല, പരിഗണിക്കാൻ ആൾക്കാരില്ല. പക്ഷെ ജീവിതത്തിൽ അള്ളാഹു ഉണ്ട്, ഖൽബിൽ അള്ളാഹു ഉണ്ട്, അവന്റെ ജീവിതത്തിൽ അള്ളാഹു ഉണ്ട്.
കൽബിൽ അല്ലാഹു ഉണ്ട്, കൽബിൽ അല്ലാഹു ഉണ്ട്. അവൻ ഈ ജീവിതത്തിന്റെയും ഏറ്റവും വലിയ വിജയിയാണ്, നാളെ ആഖിറത്തിലെയും കാലാകാല വിജയിയാണ്. അള്ളാഹുവിനോട്, അള്ളാഹുവിനോട് അടുക്കുവാൻ, അള്ളാഹുവിനെ സ്നേഹിക്കുവാൻ, അള്ളാഹുവിന്റെ ബന്ധം കരസ്ഥമാക്കുവാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിന്റെ ഈ മജ്ലിസ് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മജ്ലിസാണ്, മലായിക്കത്തുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മജ്ലിസാണ്. ഭൂമിയിൽ ലക്ഷക്കണക്കിന് സദസ്സുകൾ നടക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിന് ഏറ്റവും പൊരുത്തമുള്ള സന്തോഷമുള്ള ഒരു മജ്ലിസിലാണ് നാം ഏവരും ഇരിക്കുന്നത്. ഹഫിളീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ തണലിൽ കഴിയാൻ ആഗ്രഹിക്കുന്നവരെ, ഖുർആനിന്റെ പരിശ്രമം ചെയ്യുന്നവരെ, പ്രിയമുള്ളവരെ, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന് വലിയ സ്നേഹമാണ് പരിശുദ്ധമായ ഖുർആൻ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നവർ, അതിന് നല്ല രീതിയിൽ പാരായണം ചെയ്യുന്നവർ, അള്ളാഹുവിന് വലിയ സ്നേഹമാണ്. ഒരിക്കലൊരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സഹാബി ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ അടുക്കലേക്ക് വിളിക്കുകയുണ്ടായി. എന്നിട്ട് മഹാനായ സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉബൈയെ, നിനക്ക് അള്ളാഹു സലാം പറഞ്ഞു വിട്ടിരിക്കുകയാണ്, നിന്റെ പേര് പറഞ്ഞ് അള്ളാഹു സലാം പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ബാക്കി പ്രധാനപ്പെട്ട സഹാബാക്കളുണ്ട്, അവരെ ഒന്നും പേര് ചൊല്ലി നിബിദങ്ങൾ വിളിച്ചില്ല. ആ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉബൈ ഇബ്നു കഅബ് എന്ന സഹാബിയെ വിളിച്ചു. എന്നിട്ട് ആ സഹാബിയുടെ അടുക്കൽ പറയുന്നു, അള്ളാഹു താങ്കളോട് സലാം പറഞ്ഞിരിക്കുകയാണ്. ഉബൈ റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ആ അല്ലാഹു സമ്മാനി, തങ്ങളെ അല്ലാഹു എന്റെ പേര് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ സഹാബി, താങ്കളുടെ പേര് അല്ലാഹു പറഞ്ഞു, താങ്കളുടെ പേര് അല്ലാഹു പറഞ്ഞിട്ട് അല്ലാഹു താങ്കളോട് സലാം പറഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്തിന്റെ പേരിലാണ് മഹാനായ സഹാബി ഇത്രയും വലിയ ഔന്നിത്യത്തിലേക്ക്, ഇത്രയും വലിയ ഉന്നതിയിലേക്ക് ഉയരാനുള്ള കാരണം? അല്ലാഹുവിന്റെ കലാമിനെ സുന്ദരമായ നിലയിൽ പാരായണം ചെയ്യുന്ന സഹാബിയായിരുന്നു ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ കലാമിനെ നല്ല രീതിയിൽ പാരായണം ചെയ്യുന്നവർ, അത് എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നവർ, അതനുസരിച്ച് ജീവിക്കുന്നവർ, ഈ ലോകത്തും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നാളെ കാലാകാലം ആഖിറത്തിൽ, ആഖിറത്തിന്റെ ജീവിതത്തിൽ അവർ അള്ളാഹുവിന്റെ പ്രത്യേക ആൾക്കാരാണ്, അള്ളാഹുവിന്റെ കുടുംബക്കാരാണ്. നാളെ ആഖിറത്തിൽ ഒരു കൂട്ടം വരും, അവർ അള്ളാഹുവിന്റെ കുടുംബക്കാരാണ്. ആരാണവർ? അവർ പരിശുദ്ധമായ ഖുർആനിന്റെ വാഹകരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ പഠിക്കുകയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും അതിനുവേണ്ട മുഴുവൻ സഹായ സഹകരണങ്ങളും ചെയ്യുകയും ചെയ്തവർ, അവർ ഉന്നതമായ സന്തോഷത്തിലായിരിക്കും ദുനിയാവിലും ആഖിറത്തിലും. അള്ളാഹു അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ സാധുക്കളായ, പാവികളായ, ബലഹീനരായ നാം ഏവരെയും അവന്റെ കരുണ കൊണ്ട്, ഔദാര്യം കൊണ്ട്, കൃപ കൊണ്ട്, ഓശാരം കൊണ്ട് അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.